എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. സോയ ചങ്ക്സ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. സോയ ചങ്ക്സ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് സോയ ചങ്ക്സ് വേണം. ഞാനിവിടെ മെഷറിംഗ് കപ്പിൽ 1 കപ്പാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് തിളച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഒന്ന് ഇട്ട് വെക്കാം. അപ്പോൾ നമ്മൾ പാക്കറ്റിൽ നിന്നൊക്കെ സോയ ചങ്ക്സ് എടുക്കുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. ഭയങ്കര ഹാർഡായിരിക്കും, കുറച്ച് വലിപ്പം കുറവായിരിക്കും. തിളച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് നേരം നമ്മൾ ഇടുമ്പോൾ അത് സോഫ്റ്റ് ആവും, അത് കുറച്ച് വലിപ്പം വയ്ക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളത്തിൽ 5 മിനിറ്റ് നേരം ഒന്ന് ഇട്ട് വയ്ക്കുന്നത്. നമ്മൾ പാക്കറ്റിൽ നിന്ന് എടുക്കുന്ന സോയ ചങ്ക്സും നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുള്ള സോയ ചങ്ക്സും തമ്മിലുള്ള വ്യത്യാസം അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ 5 മിനിറ്റ് ഒക്കെ ആയി. ഇനി നമുക്ക് അത് നല്ലോണം പിഴിഞ്ഞിട്ട് അതിലെ വെള്ളം മുഴുവൻ എടുക്കണം. നന്നായിട്ട് തന്നെ നമ്മളതിലെ വെള്ളം മുഴുവൻ എടുത്താലാണ് നമുക്കത് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലെ വെള്ളം എല്ലാം നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ചൊരു വലിയ സോയ ചങ്ക്സ് ആയതുകൊണ്ട് ഞാനതൊന്ന് ഹാഫ് കട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഹാഫ് കട്ട് ചെയ്തിട്ട് ഇടുമ്പോൾ നമുക്ക് അതിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കാനും എളുപ്പമായിരിക്കും. വലിയ വലിയ സോയ ചങ്ക്സ് ആകുമ്പോൾ നമുക്കതിൽ മസാലയൊക്കെ പിടിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാവും. ഇപ്പോൾ നമ്മൾ ഹാഫ് കട്ട് ചെയ്യുമ്പോൾ അതിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കളറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂണോളം കശ്മീരി ചില്ലി പൗഡർ ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ചിക്കൻ മസാല ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ സോയ സോസാണ്. അതിനുശേഷം 1 ടീസ്പൂൺ ടൊമാറ്റോ കച്ചപ്പ് നമുക്ക് ചേർക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ 1 ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് കോൺഫ്ലവർ ചേർക്കുന്നത് മസാല എല്ലാം കൂടിയിട്ടൊന്ന് ബൈൻഡ് ചെയ്തിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണയിലൊന്നും മസാല പോവില്ല. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള സോയ ചങ്ക് ഫ്രൈ നമുക്ക് കിട്ടും. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ സോയ സോസിലൊക്കെ കുറച്ച് ഉപ്പുണ്ട്, അപ്പോൾ അതനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ മസാലയൊക്കെ നല്ലോണം പിടിക്കണമെങ്കിൽ നമ്മൾ അതിലത്തെ വെള്ളം മുഴുവനായിട്ട് തന്നെ റിമൂവ് ചെയ്യണം. മിനിമം 2 മണിക്കൂറെങ്കിലും വയ്ക്കണം, എന്നാലാണ് മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി അടുപ്പത്ത് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയൊക്കെ ചൂടാവുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല 2 സൈഡും മറിച്ചിട്ടിട്ട് നമുക്കത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാം. നമ്മളത് എണ്ണയിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് കുറച്ചും കൂടിയും കളർ കൂടും. ഇപ്പോൾ 2 സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ സോയ ചങ്ക്സ് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് എണ്ണയിൽ നിന്ന് മാറ്റുമ്പോൾ ആദ്യം നമുക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഇടാം. ഇനി എക്സസ് ആയിട്ടുള്ള വല്ല എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറൈറ്റി റൈസുകളുടെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ സോയ ചങ്ക് ഫ്രൈ. അതായത് ടൊമാറ്റോ റൈസ്, കേർഡ് റൈസ്, വെജിറ്റബിൾ പുലാവ്, അതിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ ഇത് നമ്മൾ ചെറിയൊരു പാർട്ടിയൊക്കെ നടത്തുമ്പോൾ സ്റ്റാർട്ടറൊക്കെ ആയിട്ട് നൽകാൻ പറ്റുന്ന ഒരു ഡിഷാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്നും പറയുന്ന പോലെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ സജഷൻസൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.